ഇപ്പോൾ നമ്മൾ ഈ രാത്രി ഒരു സ്ഥലം വരെ പോകുവാണ്. നിങ്ങൾ വിചാരിക്കും ഇവരെങ്ങോട്ടാ ഈ രാത്രി പോണേ, ഇവർക്ക് വീട്ടിലിരുന്ന എന്നാണ്. ശരിയാണ്, വീട്ടിലിരിക്കായിരുന്നു. പക്ഷേ ബോൺഫയർ നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഈ UK ഡേറ്റ് ഉണ്ട്, ബോൺഫയർ നൈറ്റ്. അന്നപ്പം ഒത്തിരി ഇങ്ങനെ ഫയർ വർക്ക്, പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതിന് നമ്മുടെ അടുത്തുനിന്ന് ഒരു 15 മിനിറ്റ്സ് നടന്ന ബ്ലൂ ഹിൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടെ ഈ വർഷം ഫയർ വർക്ക് നടക്കണേ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, നമ്മൾ പോയത്. അപ്പം അവിടേക്കാണ് നമ്മൾ ഇപ്പം പോകാൻ പോണേ. അങ്ങനെ നമ്മൾ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു 20 മിനിറ്റ്സ് ഒക്കെ നടക്കാനുണ്ട്. ഒത്തിരി ആൾക്കാർ റോഡിലിങ്ങനെ നടന്നു പോകുന്നുണ്ട് പാർക്കിലേക്ക്. നമ്മുടെ നാട്ടിൽ പള്ളി പെരുന്നാളിന് പ്രദർശനം പോകും പോലെ ഒത്തിരി ആൾക്കാർ. കാരണം അവിടെ പാർക്കിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്, പിന്നെ ഭയങ്കര പാർക്ക് ചെയ്താലും എടുത്തിട്ട് പോരാനുള്ള ബുദ്ധിമുട്ടും കൊണ്ടൊക്കെ ഒത്തിരി ആൾക്കാർ നടന്നിട്ട് അങ്ങോട്ട് പോകണം. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ദൂര സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടക്കും. അവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നാട്ടിലെ പള്ളി പെരുന്നാളിന് കുറേ റൈഡ്സ് ഒക്കെ ഉണ്ടാവില്ല, അതേപോലെ കുറച്ച് റൈഡ്സ്, പിന്നെ കുറച്ച് ഫുഡ് സ്റ്റാളുകൾ, അങ്ങനെ ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. നമുക്കവിടെ ചെല്ലുമ്പം കാണാം. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ എൻട്രൻസിലേക്ക് എത്താണ്. ഇവിടെ എന്തൊക്കെയോ കുറേ റൈഡുകളൊക്കെ ഉണ്ട്, പിള്ളേർക്ക് കയറുന്ന റൈഡുകളൊക്കെ. പിന്നെ അതെല്ലാം പിന്നെ 7:30 ആകുമ്പോഴാണ് ഒരു 20 മിനിറ്റ്സ് ലാസ്റ്റ് ചെയ്യണ ലൈറ്റ് എന്താ പറഞ്ഞു ഫയർ വർക്കുള്ളത്. അവിടെയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് നല്ല തിരക്കാണ് ഇപ്പം. നമ്മൾ ഇനി കുറച്ചും കൂടി ഇത്ര ആൾക്കാർ ഇതിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്യണ്ടെന്നാ. നമ്മുടെ ബാഗൊക്കെ പരിശോധിച്ചു. നമ്മുടെ ബാഗിൽ പ്രത്യേകിച്ചൊന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. അല്ലോട്ടിന് പേടിയുണ്ട് അതിനകത്ത് കയറാൻ. ഞാൻ കയറൂല, ആൻഡ് ഐ ഡോണ്ട് ഹാവ് എനി മണി. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിൻ്റെ സെയിം വൈബ് തന്നെയാണ്. പക്ഷേ പറയണതൊന്നും കേൾക്കില്ലായിരിക്കും, ഇവിടെ നല്ല സൗണ്ടാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ ഒരു നല്ല സ്പേസ് കണ്ടുപിടിച്ച് ഇവിടെ ഈ പുല്ലിൽ ഇരിക്കുവാണ്. നമുക്ക് ഫയർ വർക്ക് നന്നായിട്ട് കാണാൻ. നമ്മുടെ പുറകിലും മുമ്പിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ആകാശത്തിൽ ഫയർ വർക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വിചാരിക്കും പോലെ കുറച്ച് ആൾക്കാരല്ല, ഒത്തിരി ആൾക്കാരാണ്.
കക്കോടൊക്കെ കയറാന്ന് വിചാരിച്ചു. കുറെ ടോക്കണൊക്കെ വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട് റൈഡിൽ കയറാൻ വേണ്ടിയിട്ട്. നീ ഓരോ ടോക്കൺ കൊടുത്ത് ഓരോ റൈഡിൽ കൂടെ നമുക്ക് കയറണം. ഇഷ്ടപ്പെട്ട റൈഡ് നോക്കി നടക്കാണ്. നമ്മുടെ അടുത്ത് 6 ടോക്കണാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ മാത്രമേ കയറുള്ളൂ. അല്ല എന്നോട് എനിക്ക് പേടിയുണ്ടോന്ന് ചോദിക്കാണ്. അവന് പേടിയാണ്. അല്ല നീങ്ങി ആ ഫോണൊക്കെ എടുത്ത് വെക്കാം. അങ്ങനെ നമ്മൾ അവസാനം ഒരു റൈഡ് കയറി. നമ്മളങ്ങനെ ഒരു റൗണ്ട് കയറി ഇറങ്ങി. ഒച്ച എടുത്ത് തൊണ്ട പൊട്ടിയിരിക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റണില്ല. നമ്മുടെ സൗണ്ട് പോയി കേസ്. ഇനി ഒരു ചൂടൻ ചായ കുടിച്ചാൽ ചിലപ്പോൾ ഒക്കെ ആവും. ഇങ്ങനെ ഈ വഴിക്ക് കുറെ ഫുഡ് സ്റ്റാളുകളുണ്ട്. അല്ലോട്ടന് എന്തോ വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് അവൻ പോകുവാണ്. ഏതല്ലോ അവൻ ഇത്ര ഉള്ള എന്തോ വേണമെന്ന് പറയണ്ട. എന്താണ് ആവും അവൻ അന്വേഷിച്ചു. കണ്ടോ കടയുടെ മുമ്പിൽ പോയി നോക്കി നിൽക്കുവാണ് രണ്ടും. ഇതൊക്കെ ഒന്ന് കൊടുത്തല്ലോ. നമ്മുടെ നാട്ടിലെ മാതാമക്കൂട എന്തായാലും പറയുന്ന ഷുഗർ ക്യാൻഡി ആ സംഭവമാണത്. ഒരു ബക്കറ്റ് നിറച്ച് അവിടെ ഇങ്ങനെ പന്തമൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാ പോലും റോഡിലൂടെ ഫുള്ള്. അങ്ങനെ നമ്മള് ഇന്നത്തെ ബോൺഫയർ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുവാണ്. ആ താഴേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.